എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്നിവിടെ ചകിരി യൂസ് ചെയ്ത് ഒരു ബോട്ടിൽ ആർട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണേ. ആദ്യമായിട്ട് ഞാനിവിടെ ഫെവിക്കോളാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. നമുക്കിനി ഈ ബോട്ടിലോട്ട് ഒരു ടിഷ്യൂ ഒട്ടിച്ചു കൊടുക്കാം. ടിഷ്യൂ ഒട്ടിച്ചതിന് ശേഷം നമുക്കിത് ഉണങ്ങാനായിട്ട് വെക്കാം. ടിഷ്യൂ നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം ഞാൻ അതിലോട്ട് ഒരു വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു സ്കൈ ബ്ലൂ കളർ അടിച്ചു കൊടുക്കുകയാണ്. അതിനായിട്ട് ആക്രിലിക് പെയിൻറ്റാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. പെയിൻറ്റ് നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം നമുക്കതിലോട്ട് ഒരു ട്രീ വരച്ച് കൊടുക്കണം. ഞാനിവിടെ വരച്ച് ഒരു പേപ്പറിൽ വരച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെയാണ് ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. ഡയറക്റ്റ് ആയിട്ട് ബോട്ടിലോട്ട് ട്രീ വരയ്ക്കാൻ പറ്റുമെന്നുള്ളവർ അങ്ങനെ ചെയ്താലും മതി. ഞാനിവിടെ കുറച്ച് ചകിരിയുടെ പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ചകിരി ചോറെന്നൊക്കെ പറയും, എല്ലായിടത്തും എങ്ങനെയാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇനി നമുക്ക് ഈ ഒട്ടിച്ചു വെച്ചേക്കുന്ന ഈ ട്രീയിലോട്ട് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ എല്ലായിടത്തും നമ്മൾ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഈ ചകിരി ചോറ് അതിൽ ഒട്ടി നിൽക്കത്തില്ല. ഇത് നല്ലതുപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ചകിരിയുടെ ചോറ് നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ പൊടി ഈ പേപ്പറിൽ ഫുള്ളായിട്ട് ഒന്ന് ഒട്ടാനായിട്ട് നമ്മൾ കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമുക്കിപ്പോൾ ആ ട്രീയുടെ ഷേപ്പ് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. ഡ്രൈ ആയിരിക്കുന്ന ഈ പൊടിയുടെ മുകളിലോട്ട് ഒരു കോട്ട് നമുക്ക് ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ചകിരി ചോറിൽ ഫെവിക്കോൾ ഉണങ്ങിക്കിട്ടാൻ കുറച്ച് സമയമെടുക്കും. നമുക്കത് വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കിയെടുക്കണം. ഇനി നമുക്ക് ഈ ലീഫിലോട്ട് പച്ച കളർ പെയിൻ്റ് അടിച്ച് കൊടുക്കാം. ഞാൻ അതിനും ആക്രിലിക് കളറാണ് യൂസ് ചെയ്യുന്നത്. നല്ലതുപോലെ അതിൻ്റെ ഗ്യാപ്പ് എല്ലാം ഫിൽ ചെയ്ത് അടിച്ചു കൊടുക്കണം. തടിയുടെ ഭാഗത്ത് ഞാൻ ബ്രൗൺ കളർ ആക്രിലിക് പെയിൻ്റാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ട്രീ ഇവിടെ ഏകദേശം റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് പുല്ലുണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ചകിരിയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങയുടെ കണ്ണിൻ്റെ ഭാഗത്തുള്ള ആ നീളം കുറഞ്ഞ ആ പോർഷനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഞാൻ ഗ്രാസിൻ്റെ കളറിലുള്ള പെയിൻ്റാണ് അപ്ലൈ ചെയ്യുന്നത്. ചകിരിയുടെ മുഴുവൻ ഭാഗത്തും ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല, കൈ പിടിക്കാൻ കുറച്ച് സ്ഥലം വിട്ടിട്ട് ബാലൻസ് പോർഷനിലാണ് പെയിൻ്റ് അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ ട്രീ ഇവിടെ നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞു. ഗ്ലൂ ഗൺ യൂസ് ചെയ്താണ് ഞാനിവിടെ പുല്ല് ഒട്ടിച്ചു പിടിപ്പിക്കാൻ പോകുന്നത്. ഫെവിക്കോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം, പക്ഷേ അത് ഒത്തിരി നേരം പിടിച്ചു വെച്ചുകൊണ്ടിരിക്കണം, അതുകൊണ്ടാണ് ഞാൻ ഗ്ലൂ ഗൺ പ്രിഫർ ചെയ്തത്. ചകിരി നമുക്ക് നല്ലതുപോലെ ഒന്ന് വിരിച്ച് പിടിച്ച് വേണം അവിടെ ഒട്ടിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ ഒത്തിരി കട്ടിയായി പോവും. ഇനി നമുക്ക് എക്സസ് ആയിട്ട് നിൽക്കുന്ന ആ ചകിരിയുടെ പോർഷൻ മുഴുവനും കട്ട് ചെയ്ത് മാറ്റാം.
ഇതുപോലെ നമുക്ക് ഈ ബോട്ടിലിന്റെ ചുറ്റും ഇത് ഒട്ടിച്ചു പിടിപ്പിക്കാം. ട്രീയുടെ മുകൾ ഭാഗത്തായിട്ട് ഞാൻ രണ്ട് മൂന്ന് ബേർഡ്സിനെ വരയ്ക്കുകയാണ്. അങ്ങനെ സിമ്പിളായിട്ടുള്ള ഒരു ബോട്ടിൽ ആർട്ട് റെഡി ആയി കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായി തിരിച്ചു വരാമെന്ന് കരുതുന്നു. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി.